പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട. ഗൾഫ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് പ്രദീപ് കല്ലറ. ഇന്ന് March 23 വ്യാഴം. പ്രധാന വാർത്തകൾ. 2023 March 23 വ്യാഴാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഓവർനൈറ്റ് ഡെപ്പോസിറ്റ് ഫെസിലിറ്റിക്ക് ബാധകമായ അടിസ്ഥാന നിരക്ക് 4.65% നിന്നും 4.90% ഉയർത്തുവാൻ UAE സെൻട്രൽ ബാങ്ക് തീരുമാനിച്ചു. 2023 March 22 US ഫെഡറൽ റിസർവ് ബോർഡ് റിസർവ് ബാലൻസുകളുടെ പലിശ 25 basis points വർദ്ധിപ്പിക്കാനുള്ള പ്രഖ്യാപനത്തെ തുടർന്നാണ് ഈ തീരുമാനമെടുത്തത്. CBUAE നിന്നും ഹ്രസ്വകാല ദ്രവ്യത വായ്പ എടുക്കുന്നതിന് ബാധകമായ നിരക്ക് അടിസ്ഥാന നിരക്കിൽ നിന്നും 50 basis points മുകളിൽ എല്ലാ സ്റ്റാൻഡിംഗ് ക്രെഡിറ്റ് സൗകര്യങ്ങളിലൂടെയും നിലനിർത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്. റമദാന് മുന്നോടിയായി ഷാർജയിൽ 15 പള്ളികൾ കൂടി തുറന്നു. ഷാർജയുടെ വിവിധ ഭാഗങ്ങളിലായി പല വലിപ്പത്തിലും രൂപത്തിലുമാണ് പള്ളികൾ തുറന്നിരിക്കുന്നത്. റമദാൻ അവസാനിക്കുന്നതിന് മുമ്പ് 5 പള്ളികൾ കൂടി തുറക്കും. ജനസംഖ്യ വർദ്ധിച്ച സാഹചര്യത്തിലാണ് പള്ളികളുടെ എണ്ണവും വർദ്ധിപ്പിക്കുന്നത്. കൂടുതൽ പള്ളികൾ നിർമ്മിക്കുവാൻ ഷാർജ ഇസ്ലാമകാര്യ വകുപ്പ് തീരുമാനിച്ചിരുന്നു. റമദാനിൽ പള്ളികളിലെത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നത് മുന്നിൽ കണ്ടാണ് റമദാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ 15 പള്ളികൾ തുറന്നിരിക്കുന്നത്. നിലവിലെ പള്ളികൾ വലുതാക്കുവാനും പദ്ധതിയിട്ടിട്ടുണ്ട്. പള്ളികളുടെ ശുചിത്വം ഉറപ്പാക്കുവാൻ അധികൃതർ പരിശോധന നടത്തുന്നതാണ്. റമദാൻ ടെൻ്റുകൾ നിർമ്മിക്കുന്നവർക്ക് കർശന നിർദ്ദേശവുമായി ഷാർജ. ഇഫ്താർ ഭക്ഷണ വിതരണത്തിനും ഷാർജ സിവിൽ ഡിഫൻസ് അതോറിറ്റി നിർദ്ദേശം പുറപ്പെടുവിച്ചു. ടെൻ്റുകളിലെ തീപിടുത്തം ഒഴിവാക്കുവാൻ ലക്ഷ്യമിട്ടാണ് പ്രധാനമായും നിർദ്ദേശങ്ങൾ. റമദാൻ സേഫ് എന്ന പേരിൽ ക്യാമ്പയിനും ആരംഭിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഷാർജ റേഡിയോയിലൂടെയും പ്രചരണം ശക്തിപ്പെടുത്തുന്നതാണ്. ടെൻ്റുകൾ ആവശ്യത്തിന് സ്ഥലമുള്ളതായിരിക്കണം. എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കേണ്ടതാണ്. ടെൻ്റുകളുടെ ഉള്ളിൽ ഓവൻ, ഭക്ഷണം പാചകം ചെയ്യുന്ന ഉപകരണങ്ങൾ തുടങ്ങിയവ അനുവദനീയമല്ല. പുറത്തുനിന്നും ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഭക്ഷണം മാത്രമേ അനുവദിക്കൂ. ടെൻ്റുകളുടെ തുണിയും ലൈറ്റുകളും തമ്മിൽ 50 centimeters അകലം വേണം. ഇലക്ട്രിക് സാധനങ്ങൾ പൈപ്പ് കൊണ്ട് കവർ ചെയ്തിരിക്കണം. ടെൻറ്റിനുപയോഗിക്കുന്ന തുണികളും ഇൻറ്റീരിയറും തീപിടിക്കാത്ത വസ്തുക്കൾ കൊണ്ടാവണം. ടെൻറ്റിൻ്റെ പുറത്ത് അഗ്നിനിരക്ഷാ യൂണിറ്റ് സ്ഥാപിക്കണം. സുരക്ഷയുടെ ചുമതലയുള്ള ഒരാളെയെങ്കിലും നിയമിക്കേണ്ടതാണ്. കുവൈറ്റിൽ റമദാൻ മാസത്തിൽ നിബന്ധനകൾക്കനുസരിച്ച് പള്ളികളിൽ പണപ്പിരിവ് നടത്താവുന്നതാണ്. കിണറ്റുപകരണങ്ങൾ വഴി മാത്രമേ പണം സ്വീകരിക്കുവാൻ പാടുള്ളൂ. പണം പിരിക്കുന്നതിനായി എത്തുന്ന ജീവകാരുണ്യ സംഘടനയുടെ പ്രതിനിധി ഈ വിവരം പള്ളിയിലെ ഇമാമിനെ അറിയിച്ചിരിക്കണം. തുടങ്ങിയ നിബന്ധനകളോടെയാണ് പണപ്പിരിവിന് കുവൈറ്റ് മതകാര്യ മന്ത്രാലയം അനുമതി നൽകിയത്. ഇത് സംബന്ധിച്ച് രാജ്യത്തെ എല്ലാ ഗവർണേറ്റുകളിലും മസ്ജിദ് വിഭാഗം ഡയറക്ടറേറ്റ്മാർക്ക് മന്ത്രാലയം അറിയിപ്പ് നൽകിയിട്ടുണ്ട്. സാമൂഹ്യക്ഷേമ വികസന മന്ത്രാലയം നിശ്ചയിച്ച വ്യവസ്ഥകൾക്ക് വിധേയമായി മാത്രമേ പണപ്പിരിവ് നടത്തുവാൻ പാടുള്ളൂ എന്നതാണ് ഈ അറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. പള്ളികളുടെ ചുവരുകളിൽ പുറത്തുനിന്നോ അകത്തുനിന്നോ സംഭാവന ശേഖരിക്കാൻ ആഹ്വാനം ചെയ്യുന്ന പരസ്യങ്ങൾ പതിക്കുവാനും പണം നിക്ഷേപിക്കുന്നതിനുള്ള പെട്ടികൾ സ്ഥാപിക്കുവാനും അനുവാദമുണ്ടായിരിക്കുകയില്ല. അതേസമയം മസ്ജിദിൻ്റെ കവാടത്തിന് പിന്നിലെ മതിലിനോട് ചേർന്ന് പരസ്യഫലകങ്ങൾ സ്ഥാപിക്കുവാൻ ഓരോ അസോസിയേഷനും അനുമതി ലഭിക്കും. റമദാൻ മാസത്തിൽ കുവൈറ്റിലെ ബാങ്കുകളുടെ പ്രവർത്തന സമയത്തിൽ മാറ്റം. രാജ്യത്തെ പ്രാദേശിക ബാങ്കുകളിൽ ഉപഭോക്താക്കൾക്ക് സേവനം ലഭിക്കുന്ന സമയം ഫെഡറൽ ഓഫ് കുവൈറ്റ് ബാങ്കുകളുടെ പബ്ലിക് റിലേഷൻസ് ഡയറക്ടർ ഷെയ്ഖ് അൽ എസയാണ് പ്രഖ്യാപിച്ചത്. പുതിയ അറിയിപ്പ് പ്രകാരം രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 വരെയാണ് ബാങ്കുകളുടെ പ്രവൃത്തി സമയം. ഇത് സംബന്ധിച്ച് കുവൈറ്റ് സെൻട്രൽ ബാങ്ക് സർക്കുലർ പുറത്തിറക്കിയിട്ടുണ്ട്. രാജ്യത്തെ ഗ്രാമീണ മേഖലയിലുള്ളവർക്കുള്ള പ്രധാന സാമ്പത്തിക സ്രോതസ്സാണ് ഇന്ത്യ പോസ്റ്റ്. സമൂഹത്തിലെ സാധാരണക്കാർക്ക് അനുയോജ്യമായ നിരവധി ക്ഷേമ പദ്ധതികൾ പോസ്റ്റ് ഓഫീസിന് കീഴിലുണ്ട്. കേന്ദ്ര സർക്കാർ പദ്ധതികളായതിനാൽ നിക്ഷേപകർക്ക് സുരക്ഷയുടെ കാര്യത്തിലും ആശങ്ക വേണ്ട. കുറഞ്ഞ മാസ അടവിലൂടെ മികച്ച വരുമാനം നൽകുന്ന ഒരു നിക്ഷേപ പദ്ധതിയാണ് ഗ്രാംസുരക്ഷാ യോജന. സമ്പാദ്യത്തോടൊപ്പം ഇൻഷുറൻസ് പരിരക്ഷ കൂടി ഉറപ്പുവരുത്തുന്ന നിക്ഷേപ പദ്ധതിയാണ് ഇത്. ഗ്രാംസുരക്ഷാ യോജനയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് ഗ്രാംസുരക്ഷാ സ്കീമിൽ അംഗമായാൽ ജീവിതകാലം മുഴുവൻ ഇൻഷുറൻസ് പരിരക്ഷ വാഗ്ദാനം ചെയ്യുന്ന ഒരു ഹോൾ ലൈഫ് ഇൻഷുറൻസ് പോളിസിയാണിത്. പദ്ധതിയിൽ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായപരിധി 19 വയസ്സാണ്. 55 വയസ്സുവരെ പദ്ധതിയിൽ അംഗമാകാം. പോളിസിയുടെ കുറഞ്ഞ അഷ്വേഡ് തുക 10,000 രൂപയാണ്. 10 ലക്ഷം രൂപയാണ് പരമാവധി അഷ്വേഡ് തുക. 4 വർഷം പൂർത്തിയായാൽ ഗ്രാമസുരക്ഷാ യോജനയിൽ നിന്നും വായ്പ ലഭിക്കും. പോളിസി ഉടമയ്ക്ക്
മൂന്ന് വർഷത്തിനു ശേഷം പോളിസി സറണ്ടർ ചെയ്യാം. നേരത്തെ സറണ്ടർ ചെയ്താൽ ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. 5 വർഷത്തിന് മുൻപ് പദ്ധതി അവസാനിപ്പിച്ചാൽ ബോണസ് ലഭിക്കുന്നില്ല. കുവൈറ്റിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവർ ജോലി ചെയ്യുന്ന സസ്യയിലേക്കുള്ള തൊഴിൽ പെർമിറ്റും പരസ്പര ബന്ധിതമാക്കാനുള്ള നടപടികൾ തുടങ്ങി. രാജ്യത്തെ മാൻ പവർ പബ്ലിക് അതോറിറ്റിയാണ് ഇത് സംബന്ധിച്ച പുതിയ സംവിധാനം നടപ്പാക്കുന്നതെന്ന് കുവൈറ്റിലെ അൽകബസ് ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. ഓരോ സസ്യയിലും ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് ആ ജോലി ചെയ്യാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. കുവൈറ്റിലെ സ്വകാര്യ മേഖലയിലെ വിവിധ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സസ്യകളുടെ പേരുകൾ പരിശോധിക്കുകയും അവയ്ക്ക് ആവശ്യമായ വിദ്യാഭ്യാസ യോഗ്യതകൾ നിർണ്ണയിക്കുകയും ചെയ്യുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ മതിയായ വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്തവർ ബന്ധപ്പെട്ട സസ്യകളിൽ ജോലി ചെയ്യുന്നത് തടയാനാവുമെന്നതാണ് അധികൃതരുടെ കണക്കുകൂട്ടലുകൾ. അവിദഗ്ധ തൊഴിലാളികളായ പ്രവാസികളുടെ എണ്ണം രാജ്യത്ത് കുറച്ചു കൊണ്ടുവരുന്നതിന് കുവൈറ്റ് അധികൃതർ സ്വീകരിച്ചു വരുന്ന നടപടികളുടെ തുടർച്ചയാണിതും. യോഗ്യതകളും അക്കാദമിക് സർട്ടിഫിക്കറ്റുകളും പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിലെ ഒക്യുപ്പേഷണൽ സേഫ്റ്റി സെന്ററിൻ്റെ നേതൃത്വത്തിലായിരിക്കും പരിശോധിക്കുക. റമദാനിലെ ഇഫ്താർ സമയത്ത് ജിദ്ദ നഗരസഭയ്ക്ക് കീഴിലുള്ള വാഹന പേ പാർക്കിംഗ് സൗജന്യമായിരിക്കും. റമദാനിലെ പേ പാർക്കിംഗ് സമയം പുനഃക്രമീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം നഗരസഭ പുറത്തിറക്കി. വൈകിട്ട് 6 മുതൽ രാത്രി 9 വരെയാണ് സൗജന്യ പാർക്കിംഗ് അനുവദിക്കുക. പുലർച്ചെ 3 മുതൽ രാവിലെ 9 വരെയും പാർക്കിംഗ് സൗജന്യമായിരിക്കും. രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെയും രാത്രി 9 മുതൽ പുലർച്ചെ 3 വരെയുമാണ് പാർക്കിങ്ങിന് ഫീ അടയ്ക്കേണ്ടത്. മണിക്കൂറിന് 3 റിയാലും വാറ്റുമാണ് ഫീ. വെള്ളിയാഴ്ച പൂർണ്ണമായും പാർക്കിംഗ് ഫീ സൗജന്യമാണ്. റംസാനിൽ ഉംറ നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നവർ തീയതിയും സമയവും മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം. നുസുക് തവൽക്കന ആപ്പുകൾ വഴിയാണ് ബുക്ക് ചെയ്യേണ്ടത്. സുഗമമായി ഉംറ നിർവഹിക്കുവാനും പ്രാർത്ഥന നടത്തുവാനും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുകയും സുരക്ഷ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. തിരക്കും ഗതാഗതക്കുരുക്കും നിയന്ത്രിക്കുന്നതിനായി കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും നിയമിച്ചു. വിമാനക്കമ്പനികൾ തങ്ങളുടെ സേവനങ്ങളെക്കുറിച്ച് വലിയ പരസ്യങ്ങളൊക്കെ നൽകും. എന്നാൽ പരസ്യത്തിലുള്ളതുപോലെയാകില്ല പലപ്പോഴും കാര്യങ്ങൾ. ചിലരൊക്കെ പരാതിപ്പെടും, എന്നാൽ കൂടുതൽ പേരും പരാതി പറയുവാൻ മെനക്കെടാറില്ലെന്നതാണ് സത്യം. സേവനങ്ങളുടെ ഗുണമേന്മക്കുറവിനെ ചൊല്ലി എയർ ഇന്ത്യ വീണ്ടും എയർലായിരിക്കുകയാണ്. UN നയതന്ത്രജ്ഞനാണ് എയർ ഇന്ത്യയെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പരാതി പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ന്യൂയോർക്കിൽ നിന്നും ഡൽഹിയിലേക്ക് പോവുകയായിരുന്ന UN ഉദ്യോഗസ്ഥൻ തൻ്റെ ട്വിറ്റർ അക്കൗണ്ടിൽ വിമാനത്തിലെ പാറ്റകളെക്കുറിച്ചും തകർന്ന സീറ്റുകളെക്കുറിച്ചും എഴുതി. തെളിവിനായി അദ്ദേഹം ചില ഫോട്ടോകളും ഒപ്പം പങ്കുവച്ചു. ഒരു UN നയതന്ത്രജ്ഞൻ എന്ന നിലയിൽ ഞാൻ ലോകമെമ്പാടും പറന്നു. പക്ഷേ എയർ ഇന്ത്യ 102 KFK ഡൽഹിയിലേക്കുള്ള യാത്രയാണ് എൻ്റെ ഏറ്റവും മോശം വിമാനയാത്ര എന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. തകർന്ന സീറ്റുകൾ, വിനോദം, കോൾ ബട്ടണുകൾ, വായന, ലൈറ്ററുകൾ, പാറ്റകൾ, വിഷം സ്പ്രേ, കസ്റ്റമർ കെയറിനോടുള്ള അവഗണന, കൂടെ എയർ ഇന്ത്യയ്ക്കും ടാറ്റ ഗ്രൂപ്പിനും അദ്ദേഹം ഇതെല്ലാം ടാഗ് ചെയ്യുകയും ചെയ്തു. ജിദ്ദയിലെ നോർത്ത് ഒബൂറിലെ ചെങ്കടൽ കടൽ തീരത്ത് 5000 ചതുരശ്ര മീറ്ററിലധികം വിസ്തൃതിയിലുള്ള കയ്യേറ്റ സ്ഥലങ്ങളിൽ നിർമ്മിച്ച കെട്ടിടങ്ങളും മറ്റും പൊളിച്ചു മാറ്റുവാൻ ജിദ്ദ മേയറിറ്റി നടപടികൾ ആരംഭിച്ചു. ചട്ടങ്ങൾ ലംഘിച്ച് നൽകിയ 110 പട്ടയങ്ങൾ റദ്ദാക്കിയതിന് പിന്നാലെയാണ് മേയറുടെ നടപടി. ഈ നിയമവിരുദ്ധമായ പട്ടയങ്ങൾ അടുത്തിടെ സുപ്രീം കോടതി റദ്ദാക്കുകയും ഈ രേഖകൾ ഉൾപ്പെടുന്ന സ്വത്തുക്കൾ ഒഴിവാക്കുവാനും സൈറ്റുകൾ മേയറിറ്റിക്ക് കൈമാറുവാനും ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. ഇതോടുകൂടി ഇന്നത്തെ സായന്ന ഗൾഫ് ന്യൂസ് സമാപിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളുമായി നാളെ ഇതേ സമയം കാണാം. നമസ്കാരം.